ഇരുപതാം നൂറ്റാണ്ടിൽ വടക്കൻ കേരളത്തിൽ ജീവിച്ചിരുന്ന സൂഫി വര്യനും ആധ്യാത്മിക കവിയും ദാർശനികനുമാണ് ഇച്ച മസ്താൻ എന്ന പേരിൽ പ്രസിദ്ധനായ ഇച്ച അബ്ദുൽ ഖാദർ മസ്താൻ. ജ്ഞാനാംശങ്ങളും സ്വകീയ ഭാവനകളും കാൽപ്പനിക രീതിയിൽ ആത്മീയ ചിന്തകളും തനതു ശൈലിയിൽ ഇടവളർത്തിയുള്ള രചനാ വൈഭവം കാരണമായി നിരൂപകരാൽ കേരളത്തിലെ ഉമർ ഖയ്യാം എന്ന വിശേഷണത്തിന് അർഹനായിട്ടുണ്ട്. നിരവധി ഖണ്ഡകാവ്യങ്ങളും ഗീതങ്ങളും അടങ്ങിയ രചനകളിൽ പലതും മാപ്പിളപ്പാട്ടായി ഇപ്പോഴും പ്രചരണത്തിലുണ്ട്. ജീവിതരേഖ തിരുത്തുക, ഞാൻ ചൂടും പൂ നല്ല മുല്ലപ്പൂവ, നീ ചൂടും പൂവിൻ്റെ പേർ കേൾക്കട്ടെ, പാൽ നിറമോലും നൽ മുഹീദ്ദീൻ, പാലിൽ മികവഴി പരിമിളപ്പൂ, കോജാമ്പർ ചൂടിയ വെൺമുല്ലപ്പൂ, കോവർ കൊറത്തിട്ട കുറുമപ്പൂ. 1871 ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽപ്പെട്ട കണ്ണൂർ സിറ്റി ജുമാ മസ്ജിദിനടുത്തുള്ള വെളുത്തുകണ്ണി തറവാട്ടിൽ ജനിച്ചു. പാരമ്പര്യമായി ചെമ്പുപാത്രം വിളക്കി ചേർത്ത് വിൽപ്പന നടത്തുകയായിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം പ്രാഥമിക പഠനങ്ങൾക്ക് ശേഷം പരമ്പരാഗത കച്ചവടമായ പിച്ചള വിൽപ്പനയിൽ ഇദ്ദേഹം വ്യാപൃതനായി. കച്ചവട യാത്രകൾക്കിടയിലാണ് ഖാദറിന് സൂഫിസത്തോടുള്ള പ്രതിപത്തി ഉണ്ടാകുന്നതും ആധ്യാത്മിക മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതും. അധിക സൂഫി വര്യന്മാരുടെയും ജീവചരിത്രത്തിൽ സംഭവിക്കുന്ന നിഗൂഢമായ വഴിത്തിരിവുകൾ തന്നെയാണ് അബ്ദുൽ ഖാദറിൻ്റെ ജീവിതരേഖയിലും ദർശിക്കാനാവുന്നത്. കച്ചവടത്തിനിടെ അബ്ദുൽ ഖാദറിന് അറബിയിലും ചെന്തമിഴിലും എഴുതിയ ഏതാനും ചെമ്പോല തകിടുകൾ ലഭിക്കുന്നു. ഓലയിലെ അക്ഷരക്കൂട്ടങ്ങളിൽ കൗതുകം പൂണ്ട അബ്ദുൽ ഖാദർ അത് വിളക്കാതെ കയ്യിൽ തന്നെ സൂക്ഷിച്ച് കച്ചവട യാത്രയ്ക്കിടെ അത് വായിക്കാനറിയാവുന്നവരെ തേടി അലഞ്ഞു. നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇദ്ദേഹം ഒരു സൂഫിയായി സന്ധിക്കുകയും സൂഫി സന്യാസി ചെമ്പോലയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് അല്ലഫൽ അലിഫ് കാവ്യശകലങ്ങളാണെന്ന് വ്യക്തമാക്കുകയും അത് വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. അല്ലഫൽ അലിഫ് കാവ്യം രചിച്ച ഷെയ്ഖ് ഉമറുൽ കാഹിറയുടെ കായൽ പട്ടണത്തുള്ള സമാധി മണ്ഡപം ദർശിക്കാൻ അബ്ദുൽ ഖാദറിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. കാവ്യത്തിൻ്റെ വശ്യതയിലും അനുരാഗത്തിലും താല്പര്യം ജനിച്ച അബ്ദുൽ ഖാദർ ഉടനെ കായൽ പട്ടണത്തിലേക്ക് യാത്രയായി. കാഹിരിയുടെ ശിഷ്യന്മാരായിരുന്നു അവിടെ അബ്ദുൽ ഖാദറിന് കാത്തിരുന്നത്. ദൈവിക തീരുമാനം എന്നർത്ഥം വരുന്ന ഇച്ച എന്ന് വിളിച്ചാണ് ഖാദറിനെ അവർ സ്വീകരിക്കുകയും ആത്മീയ ശിക്ഷണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തത്. അല്ലഫൽ അലിഫിൽ വിസ്മൃതി പൂണ്ട ഖാദർ വിസമ്മതിച്ചില്ല. സൂഫി ഗുരുക്കന്മാരുടെ ഖുർആൻ, കർമ്മശാസ്ത്രം, ഹദീസ് എന്നിവയിൽ കൂടുതൽ അവഗാഹം നേടുകയും തുടർന്ന് ഷെയ്ഖ് മുഹമ്മദ് മൗല ബുഖാരി അടക്കമുള്ള സൂഫി സന്യാസികളിൽ നിന്നും ഖാദിരിയ തുരീഖത്ത് സ്വീകരിക്കുകയും ആധ്യാത്മിക സോപാനങ്ങൾ കീഴടക്കാൻ ആരംഭിക്കുകയും ചെയ്തു. തമിഴ്, ചെന്തമിഴ്, അറബി, പേർഷ്യൻ, ഉറുദു, സംസ്കൃതം തുടങ്ങി 8 ഭാഷകളിലും ഇക്കാലയളവിൽ നിപുണത നേടിയിരുന്നു. സൂഫിസത്തിലെ പടവുകൾ ഓരോന്നായി കടന്ന അബ്ദുൽ ഖാദർ ഉന്നത ഘട്ടങ്ങളിൽ അനുഭവപ്പെടാറുള്ള ഉന്മാദ ലഹരിക്ക് പാത്രമായി. സൂഫികൾ ഫന എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മാനസികാവസ്ഥയിൽ എത്തിയതിനെ തുടർന്നാണ് ആത്മീയ ലഹരി ബാധിച്ചവന് ആത്മീയോന്മാദകൻ എന്നർത്ഥങ്ങൾ വരുന്ന മസ്താൻ എന്ന വിളിപ്പേര് ലഭിക്കുന്നത്. രചനകൾ ഈ ഒരു കാലയളവിലാണ് ഇച്ച മസ്താന്റെ സാഹിത്യ വൈഭവം അണകൊട്ടിയൊഴുകുന്നത്. മലയാളം, തമിഴ്, ചെന്തമിഴ്, അറബി, പേർഷ്യൻ, ഉറുദു, സംസ്കൃതം ഭാഷകളിൽ ചിന്തോദാത്മകമായ വരികൾ ബഹിർഗമിച്ചു. കാവ്യശില്പങ്ങൾ പിറന്നു. പൂക്കളും മരങ്ങളും പക്ഷികളുമൊക്കെ വിഷയങ്ങളായ പ്രകൃതി കവിതകൾ പൂപ്പേച്ചലുകൾ എന്നറിയപ്പെട്ടപ്പോൾ ദാർശനിക തലങ്ങളറിയാൻ അറബിയിലെയും പേർഷ്യനിലെയും ആജ്ഞാന ഗ്രന്ഥങ്ങളിലേക്കോ സൂഫി ഗുരുക്കളിലേക്കോ ചെന്നെത്തേണ്ടി വരുന്ന ആന്തരികാർത്ഥം വിസ്മയിക്കും വിധമായിരുന്ന ക്ഷിപ്രഗ്രാഹികളല്ലാത്ത കാവ്യങ്ങൾ പിൽക്കാലത്ത് വിരുദ്ധങ്ങൾ അഥവാ ആത്മാവിൽ നിന്ന് കവിഞ്ഞുറങ്ങുന്നവ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ഹിന്ദുസ്ഥാനിലെ ദർബാറി സിന്ധു ഭൈരവി രാഗങ്ങളിൽ ആലപിക്കാവുന്ന വേദാന്തത്തിലെ പൊരുളുകളെ സൂഫി ഭാഷയിൽ കാട്ടിത്തരുന്ന ഏകദേശം 12,000 വിരുത്തങ്ങൾ ഇച്ചയാൽ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് കണക്ക്. ഇവയിൽ പലതും ചരിത്ര ഗവേഷകനായ ഒ അബു മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒറ്റയിട്ട വരികളിലൂടെ വലിയ വലിയ ദർശനങ്ങളെ അവതരിപ്പിക്കുന്ന ഗഹനമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന സൃഷ്ടികർത്താവിലുള്ള വിലയും പ്രവാചക കീർത്തനങ്ങളും മുഹിയുദ്ദീൻ ഷെയ്ഖ്, ഷെയ്ഖ് മുഹമ്മദ് മൗല ബുഖാരി തുടങ്ങിയ ആത്മീയ ഗുരുക്കന്മാരെ പ്രകീർത്തിച്ചുള്ള കീർത്തനങ്ങളും അടങ്ങിയതാണ് പല വിരുദ്ധങ്ങളും. അലിഫെന്ന മാണിക്യം ലാമായ മീമിൽ അഗമീയമായി അഹമ്മദായി അലമില്ല,
ബിസ്മില്ലാഹി വാക്ക് പുള്ളിയും വള്ളിയും കേളു മദീന. മതത്തിൽ തെളിഞ്ഞവരെ, മകൻ ആരടോ അറിയോ? ആത്മീയ പടവ് താണ്ടുമ്പോഴും കച്ചവടം ചെയ്തു തന്നെയായിരുന്നു ഇച്ചമസ്താൻ ജീവിതം ചിലവ് കണ്ടെത്തിയിരുന്നത്. ശ്രീ നാരായണ ഗുരു അടക്കമുള്ളവരുടെ സൗഹൃദം പുലർത്തിയിരുന്നു ഈ ജ്ഞാനിവര്യൻ. 1933 ഇഹലോകവാസം വെടിയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യ സർക്കാർ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ ആൻറ്റിക്വിറ്ററിയിൽ ഇച്ചമസ്താൻ്റെ 10 വിരുത്തങ്ങൾ ഇടം പിടിച്ചതും 1980 തൃശ്ശൂരിലെ ജോസഫ് കൊളത്താടൻ ഇറാഖിലെ ബസ്ര യൂണിവേഴ്സിറ്റിയിൽ ഇച്ചയെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിച്ചതും ശ്രദ്ധേയമാണ്. ഗായകരായ ഷഹബാസ് അമൻ, സമീർ ബിൻസി, ഇമാം മജ്ബൂർ, സംഗീത സംവിധായകനായ ചന്ദ്രഭാഷ, ബാബുരാജ് എന്നിവർ ഇച്ചയുടെ വിരുത്തങ്ങൾ ആസ്വാദകർക്ക് മുൻപിലേക്ക് എത്തിച്ചവരിൽ പ്രധാനികളാണ്.